ജിൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേയുള്ളൂ. സവ്യസാചിൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാന്യാനപി യോധവീരാൻ മയാ ഹതാസ്ത്വം ജഹിമാവ്യദിഷ്ട യുദ്ധസ്യ ചേതാസി രണേ സപത്നാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭീഷ്മൻ, ദ്രോണൻ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കൾ തോറ്റുപോകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതത് ശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാന കിരീടി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീത പ്രണമ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സംജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറവുകൊണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന ഉവാച സ്ഥാനേ ഹൃഷീകേശ തവ പ്രകീർത്യ ജഗൽ പ്രഹൃഷ്യത്യനുരജ്യതേ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഗാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തമാവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കസ്മാച്ഛതേന നമേരം മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോപ്യാദികർത്രേ അനന്തദേവേശ ജഗന്നിവാസാത് മക്ഷരം സദസത്തത്പരം യത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാദിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ത്വമാദിദേവ പുരുഷ പുരാണസ്തമസ്യ വിശ്വസ്യ പരം നിദാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തദം വിശ്വമനന്തരൂപ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങു തന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങു തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായുർയമോ നിർവരുണശശാങ്കഃ പ്രജാപതിസ്തം പ്രപിതാമഹശ്ച നമോ നമോസ്തേ സഹസ്രകൃത്വഃ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങു തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങയ്ക്ക് അർപ്പിച്ചു കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ പുരസ്താദ പുഷ്ടദസ്തേ നമോസ്തുതേ സർവദ ഏവ സർവ അനന്തവീര്യാമിത വിക്രമസ്തം സർവം സമാജ്ഞോഷി തദോസി സർവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങേ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഖേതി മത്വാ പ്രസവം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനദാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ചാവകാശാത്തമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോദമാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ ത്വാമഹമപ്രമേയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പു ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിദാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യസ്യ ഗുരുർഗരീയാൻ നത്വൽ സമോസ്ത്യഭ്യധിക കുതോന്യോ ലോകത്രയേത്യ പ്രതിമ പ്രഭാവ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെ. അങ്ങയ്ക്ക് സമനായോ സമനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, മൂന്ന് ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാത് പ്രണമ്യ പ്രണിതായ കായം പ്രസാദയേ ത്വമഹമീശമീഡ്യം പിതേവ പുത്രസ്യ സഖേവ സഖ്യുഃ പ്രിയപ്രിയായാർഹസി ദേവസോടും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അദൃഷ്ടപൂർവം ഋഷിദോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവ്യതിതം മനോ മേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്തു തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാകണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം തുഷ്ടുമഹം തദൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖുചക്ര ഗദാപത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവൻ അത് കാണിച്ചു തരേണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ തദന്യേന ദൃഷ്ടപൂർവം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന വേദയജ്ഞാദേന ന ദാനൈർന ക്രിയാഭിർന തപോഭിരുഗ്രൈഃ ഏവം രൂപശക്യഹം ന ലോകേ ദൃഷ്ടം തദന്യേന കുരുപ്രവീര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാദേവ്യതാമാച രൂപം ഘോരമീതത്മമേവം വ്യപേദവിപ്രീതമനാ പുനസ്തം തദേവ മേ രൂപമിദം പ്രദസ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തദോക്തോ സ്വഗതം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ച ഭീതമേനം ബുദ്ധ്വാ പുനഃ സൗമ്യ വപുർമഹാത്മാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമ ദിവ്യോത്മ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി 2 കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന ഉവാച ദുഷ്ടേദം മാനുഷം രൂപം തൗ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്ത സചേതാ പ്രകൃതിം ഗതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷികാകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി. എന്റെ മനസ്സ് ശാന്തമായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച സുദുർദർശമിദം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
നാഹം വേദർന തപസാ ന ദാനേന ന ചേജ്ജയാ ശക്യം ഏവം വിദോ ദൃഷ്ടം ദൃഷ്ടവാനസി മാം യഥാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാവുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭക്ത്യാ ത്വനന്യയാ ശക്യാ അഹമേവം വിദോർജുന ജ്ഞാതം ദൃഷ്ടും ച തത്തേന പ്രവേഷ്ടും ച പരന്തപ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മത്കർമ്മ കൃന്മത്പരമോ മദ്ഭക്തഃ സംഗവർജിതഃ നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃദ് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിശ്വരൂപം എന്ന ഭഗവത്ഗീതയുടെ 11-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൂടെ ഉള്ളൂ നമുക്കെങ്കിൽ ക്ലാസ്. ഇന്നിപ്പോ ചാന്റിങ് ചെയ്യാനുള്ള ടൈം നമുക്ക് ഉണ്ടാവില്ല അല്ലേ മാതാജി? അനന്തര മാതാജി. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാല്ലേ? ഹരേ കൃഷ്ണ മാതാജി. തുടങ്ങിക്കോട്ടെ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ. നമോ നിതായ കൃപപ്രദായിനേ. ഹരേ കൃഷ്ണ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമോദയാ. श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्ण. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് 11ാമത്തെ അധ്യായം വിശ്വരൂപ ദർശനം, അതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പോ നമ്മൾ ഇന്നലെ പഠിച്ചു, ഒരു മഹനീയമായിട്ടുള്ള അധ്യായം ഇന്നലെ നമ്മൾ കണ്ടു. ഭഗവാനെ കുറിച്ചുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കി. ഭഗവാൻ പറയുന്നത്, എന്റെ ചെറിയ ഒരു അംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. ഒരു ചെറിയ കണിക, ഒരു മാത്രാണ് അങ്ങനെ അംശശക്തി, ഒരു ചെറിയ അംശശക്തി കൊണ്ടാണ് ഈ മുഴുവൻ പ്രപഞ്ചം നിലനിൽക്കുന്നത്. അതീവ രഹസ്യമായിട്ടുള്ള ഒരു അറിവാണിത്. ദേവന്മാർക്കോ മഹർഷിമാർക്കോ പോലും ഭഗവാനെ അറിയാൻ സാധിക്കില്ല എന്നാണ്. പിന്നെ ഭഗവത്ഗീതയുടെ സത്ത് എന്ന് പറയണ ആ ചതുശ്ലോകി ഗീത നമ്മൾ കണ്ടു. 4 ശ്ലോകങ്ങള്. ഭഗവാൻ എല്ലാത്തിനും ഉറവിടമാണ്. എന്റെ ശുദ്ധ ഭക്തന് എപ്പോഴും ആനന്ദിക്കണോ അവര്. പിന്നെന്താണ്, ഭഗവാനെ പ്രാപിക്കാനുള്ള ആ ബുദ്ധി ഭക്തന് നൽകുന്നത് ഭഗവാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ് നൽകുക എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ ഹൃദയത്തില് ആ ജ്ഞാനദീപം കൊളുത്തി വെച്ച് ഭഗവാൻ ആ തമസ്സാകുന്ന അന്ധകാരത്തിനെ മാറ്റിത്തരുന്നുണ്ട്. അങ്ങനെയാണ് 4 ശ്ലോകങ്ങള് ചതുശ്ലോകി ഗീതയിലുള്ള ആ സത്ത് നമുക്ക് ഇന്നലെ അറിയാൻ സാധിച്ചു. പിന്നെ അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ അംഗീകരിച്ചത് എന്നും ഭഗവാന്റെ വിഭൂതികളും ഒക്കെ നമ്മൾ കണ്ടു. മനുഷ്യജന്മത്തിന്റെ ആ പൂർണ്ണത എന്താണ്, പിന്നെ ധർമ്മം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഭഗവത് പ്രാപ്തിക്കുള്ള അങ്ങനെയുള്ള ഒരു ജീവിതം കാഴ്ചവെക്കാൻ നമുക്ക് സാധിക്കണം. അർജുനൻ പറയുന്നുണ്ട്, ഭഗവാനെ മനസ്സിലാക്കിയതിന് ശേഷം, പരബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാദിദേവമജം വിഭും. അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പരമമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ അഭൗതികനും ശാശ്വതനുമാണ് അങ്ങ് എന്ന് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ അർജുനൻ പറഞ്ഞു ഭഗവാനെ ആദരിക്കുന്നുണ്ട്. സൗന്ദര്യം, സമ്പത്ത്, പ്രശസ്തി ഒക്കെ എന്തൊക്കെ ഉണ്ടായാലും ഭഗവാനെ അറിയാൻ മനസ്സ് വരുന്നില്ല, ശ്രമിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ മനുഷ്യജന്മം കൊണ്ട് എന്താണ് പിന്നെ പ്രയോജനം? അന്തർഗതനായിട്ടുള്ള ആത്മാവ് ഭഗവത് പ്രാപ്തിക്കായിട്ട് അനേക ജന്മങ്ങളായിട്ട് കാത്തിരിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവ് ഭഗവത് പ്രാപ്തിയാണ് അതിന്റെ ആത്യന്തിക ലക്ഷ്യം. അപ്പൊ ആ അനുഭൂതി ഉണ്ടാവണമെങ്കിൽ ഭഗവാനെ അറിയാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക തന്നെ വേണം. മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത, ധർമ്മം അതെന്താണെന്ന് അറിയാം. ഭഗവത് പ്രാപ്തിക്കായിട്ട് ജീവിക്കുക. മായയിൽ പെട്ടിട്ട് ഭഗവാനെ മറക്കരുത് ഒരിക്കലും. മുൻ ജന്മങ്ങളിലൊക്കെ ചെയ്ത ആ സുകൃതം, ഭഗവത് ചിന്തകള് അതെല്ലാം നമ്മെ ഭഗവാനിലേക്ക് എത്തിക്കാൻ സഹായിക്കും. അപ്പൊ ഭഗവത് പ്രാപ്തിക്കായിട്ട് എങ്ങനെ ജീവിക്കണമെന്ന് ഭഗവത്ഗീതയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ ജന്മം നമ്മുടെ പൂർണ്ണമാവട്ടെ, ആനന്ദകരമാവട്ടെ. ഭൗതിക സുഖം ഒക്കെ ത്യജിച്ചിട്ട് ആത്മതൃപ്തിക്കായിട്ട് ജ്ഞാനം നേടണം. അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നമ്മൾ തുടരണം. ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. ലോകപ്രശസ്തനായിട്ടുള്ള, ലോകം വെട്ടിപ്പിടിച്ച അലക്സാണ്ടർ ചക്രവർത്തി നമുക്ക് കാണിച്ചു തന്നു. ജ്ഞാനിയായിട്ടുള്ള ഡയോജനിസ് എന്നുള്ള വ്യക്തിയാണ് അദ്ദേഹത്തിൽ പരിവർത്തനം ഉണ്ടാക്കുന്നത്. എനിക്ക് പ്രശസ്തി, ധനം എല്ലാം ഉണ്ട്, എന്താണ് അങ്ങേക്ക് വേണ്ടത് എന്ന് ചോദിക്കുക. പറയൂ, എന്താ വേണ്ടേച്ച തരാം എന്ന് പറയാണ്. അപ്പൊ അലക്സാണ്ടർ ഡയോജനിസിനോട് ചോദിച്ചപ്പോ അദ്ദേഹം പറയണ മറുപടി എന്താണ്? തന്റെ മേൽ പതിക്കുന്ന ആ സൂര്യരശ്മികളെ മറച്ചുകൊണ്ട്, തന്റെ ദേഹത്ത് നിഴൽ വീഴ്ത്തിക്കൊണ്ട് മറച്ചു നിൽക്കുന്ന അലക്സാണ്ടറിനോട് പറയാണ്, ഇത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി. എന്റെ ശരീരത്തിൽ പതിക്കുന്ന ആ സൂര്യരശ്മിയെ മറയ്ക്കരുത്.
എന്റെ മേൽ നിഴൽ വീഴ്ത്തരുത്, ഇത്ര മാത്രം ചെയ്താൽ മതി എന്ന്. അപ്പൊ ഈ വാക്കുകള് ചക്രവർത്തിയുടെ ഹൃദയത്തിൽ പതിച്ചു. ആ വാക്കുകളുടെ അന്തസത്ത മനസ്സിലാക്കി. താൻ എന്തെല്ലാം നേടി, എത്ര രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചു, എന്ത് പ്രയോജനം? ആധ്യാത്മിക ജ്ഞാനമില്ല. ആത്യന്തികമായി എന്ത് നേടണമോ അതൊന്നും നേടിയില്ല. അപ്പൊ മരണശയ്യയിൽ കിടന്നു അനുയായികളോട് പറയാണ്, താൻ മരിച്ചു കഴിഞ്ഞാൽ 3 കാര്യങ്ങൾ ചെയ്യണം. എന്റെ ശവപ്പെട്ടി ചുമക്കേണ്ടത് എന്നെ ചികിത്സിച്ച പ്രഗത്ഭ ഡോക്ടർമാരാവണം. അവരുടെ കയ്യിൽ എനിക്ക് തന്നിരുന്ന മരുന്നുകളും മറ്റുള്ളവർക്ക് ആൺകെ പിടിച്ചിരിക്കണം. പിന്നെ രണ്ടാമത്, ഞാൻ ഇന്ന് വരെ എന്തൊക്കെ സമ്പാദിച്ചുവോ, രത്നം, പണങ്ങള് എല്ലാം, മറ്റെന്തെല്ലാമാണോ എല്ലാം ശവം കൊണ്ടുപോകുന്ന വഴിയിൽ നിരത്തി വെക്കണം. മൂന്നാമത്, ശവപ്പെട്ടിയിലൂടെ എന്റെ 2 കൈകളും പുറത്തിടണം. എന്തൊക്കെ ഞാൻ നേടിയോ അതിനൊന്നും ശാശ്വതമായിട്ടുള്ള ആനന്ദം നൽകാൻ സാധിച്ചിട്ടില്ല. അതെല്ലാം വ്യർത്ഥമാണ്. ഇത് കാണിക്കാനാണ്. ഈ പ്രപഞ്ചത്തിൽ നാം എന്തൊക്കെ നേടിയെടുത്താലും എന്തിനൊക്കെ പരിശ്രമിച്ചാലും അതൊന്നും നമുക്ക് കൊണ്ടുപോകാനാവില്ല. ഓരോരുത്തർക്കും കൊണ്ടുപോകാനാവുക അവരവർ ചെയ്ത നല്ലതും ചീത്തയുമായ കർമ്മഫലങ്ങൾ മാത്രമാണ്. അപ്പൊ മനസ്സില് ഭഗവത് ചിന്ത നിറയ്ക്കുക, ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാവും. അല്ലാത്തവർക്ക് അവരവരുടെ കർമ്മ കണക്കുകൾ ഉണ്ടാവും. അത് നികത്താനായിട്ട് ഓരോരോ ജന്മങ്ങൾ എടുത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം ഭൂമിയിലേക്ക്. ഒന്നിലും അഹങ്കരിക്കാതെ ആസക്തരാവാതെ ഭഗവാനെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനിൽ സദാ മനസ്സുറപ്പിച്ച് ഭഗവത് ഭക്തരായി പരമകാരുണ്യവാനായിട്ടുള്ള ആ ഭഗവാന്റെ പ്രേമത്തിനായിട്ട് നമുക്ക് ആശ്രയിക്കാം. പിന്നെ ഈ അധ്യായത്തില് അർജുനൻ ഭഗവാന്റെ വിശ്വരൂപ ദർശനം, അതായത് വിശ്വം തന്നെ ആയിരിക്കുന്ന ആ ഭഗവാനാണ്. ആ ഭഗവാനെ കാണാൻ അർജുനൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് പെട്ടെന്ന് തന്നെ. അർജുനൻ അത് കാണുകയും അതിനെക്കുറിച്ച് വർണ്ണിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് രൂപം മാറുന്നുണ്ട്. ഭീകരമായിട്ടുള്ള ആ രൗദ്രരൂപം, ഉഗ്രരൂപം കണ്ടിട്ട് ഭഗവാന്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. താൻ സർവസംഹാരിയായ കാലസ്വരൂപമാണെന്ന് പറയുന്നു. അർജുനൻ ഭഗവാനെ സ്തുതിക്കുന്നു. ഭഗവാന്റെ ദ്വിഭുജ രൂപത്തിന്റെ പ്രത്യേകത പറയുന്നുണ്ട്. അപ്പൊ ഭക്തന്മാർക്ക് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന ആ രൂപമാണ് ആ ശ്യാമസുന്ദര രൂപം. എല്ലാവരെയും ഭക്തിയിലേക്ക് ഉയർത്താൻ ഈ വിരാട് രൂപദർശനം കൊണ്ട് സാധിക്കുന്നുണ്ട്. ഭഗവാന്റെ പരമ തേജസ് ഒന്ന് നേരിൽ കാണിക്കാമോ എന്ന് വിനയത്തോടെ അർജുനൻ ആവശ്യപ്പെടുകയാണ്. രണ്ടാമതൊന്നും ചോദിക്കേണ്ടി വന്നില്ല. ഉടൻ തന്നെ ഭഗവാൻ ദിവ്യ ദർശനം അരുളാണ്. അങ്ങനെ തന്റെ ഈശ്വരത്വം സന്നിഗ്ധമായിട്ട് സ്ഥാപിക്കുകയാണ് അവിടെ ചെയ്യണത്. പിന്നീട് തന്റെ സർവാംഗ സുന്ദരമായിട്ടുള്ള ആ മനുഷ്യരൂപം മൂലരൂപം തന്നെ എന്ന് വിശദീകരിച്ചു. പരിശുദ്ധ ഭക്തന് മാത്രമേ ഈ രൂപം ദർശിക്കാനാവൂ എന്നും ഭഗവാൻ പറഞ്ഞു. അപ്പോ കൃഷ്ണൻ എത്ര ശക്തിശാലിയാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഭക്തന് എല്ലാം അറിയാം. ഭക്തന് ഭഗവാനിൽ ഒരു കുറവും കാണുന്നില്ല. ഭഗവാൻ തന്നെയാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് ഒരു ഭക്തനെ എങ്ങനെയും അറിയാം. അപ്പൊ മായയിൽ പെട്ടിട്ട് ആരും ഭഗവാനെ മറക്കാതിരിക്കും. അപ്പൊ നമ്മളെ മക്കളുടെയൊക്കെ ഗുണഗണങ്ങള് എല്ലാരോടും അറിയാനായിട്ട് നമ്മൾ വിവരിച്ച് അറിയണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ ഭഗവാന്റെ മഹിമ എല്ലാവരും അറിയണമെന്ന് അർജുനനെ പോലെയുള്ള ഒരു ഭക്തൻ വിചാരിച്ചു. നമുക്കും അങ്ങനെ തന്നെയല്ലേ ആഗ്രഹം? അപ്പോ ഭഗവാന്റെ അർജുനനെ പോലെ നമ്മളും അങ്ങനെ തന്നെയാണ്. ഭഗവാന്റെ ഗണങ്ങള് എല്ലാവരും അറിയണം. അങ്ങനെ ആ ഗുണഗണങ്ങളിലാണ് ആ ഭക്തര് ആകൃഷ്ടരായി തീരുന്നത്. ബ്രഹ്മാണ്ട ശക്തി പ്രകടനമാണ് ഇവിടെ നടന്നത്. കലികാലത്ത് ഉണ്ടാകാനിടയുള്ള ഈ ആൾ ദൈവങ്ങൾക്കുള്ള ഒരു താക്കീത് കൂടിയാണിത്. പ്രഭുപാദ് പറയുന്നുണ്ട്, ഭഗവത്ഗീതയിൽ ഉള്ളതിലുപരി കൃഷ്ണനെ അറിയാൻ ഒന്നും ഇനി ബാക്കിയില്ല. ഇനി എവിടെയും പോയി പഠിക്കണ്ട ഭഗവാനെ കുറിച്ച്, കൃഷ്ണനെ കുറിച്ച് അറിയാൻ. ഭഗവത്ഗീതയില് ഭഗവാനെ കുറിച്ച് എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ എന്താ വേണ്ടേ? ഭഗവാനെ സ്നേഹിച്ചാൽ മാത്രം മതി. പ്രേമഭക്തിയോടെ സേവനം ചെയ്യാം. ഇതാണ് നമ്മളുടെ കർത്തവ്യം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. 11ാമത്തെ അധ്യായത്തിലെ 1ാമത്തെ ശ്ലോകം അർജുനനാണ് പറയുന്നത്. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംജ്ഞിതം തത് യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അപ്പൊ അർജുനൻ പറഞ്ഞു,
അങ്ങയുടെ ആ അനുഗ്രഹത്താല് ഗുഹ്യമായിട്ടുള്ള അധ്യാത്മ ജ്ഞാനമെല്ലാം എനിക്ക് കൈവന്നു. അങ്ങനെ എൻ്റെ മോഹം, വ്യാമോഹമൊക്കെ, എൻ്റെ പരിഭ്രമമൊക്കെ മാറിപ്പോയി അങ്ങയുടെ ആ വാക്കുകളാല് എന്ന് പറയാണ് അർജുനൻ പറഞ്ഞു. ഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങെനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എൻ്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. ഇപ്പൊ ഭഗവാനെ കുറിച്ചെല്ലാം അറിഞ്ഞു. ഇപ്പൊ വ്യാമോഹം എല്ലാം തീർന്ന സ്റ്റേജിലാണ് അർജുനനുള്ളത്. ഭഗവാന്റെ മഹിമയൊക്കെ മനസ്സിലാക്കി അർജുനൻ. വ്യാമോഹങ്ങളൊക്കെ തീർന്നു. ഇപ്പൊ കൃഷ്ണനെ കാണുന്നത് എന്താണ്? സകലതിന്റെയും സ്രോതസ്സാണ് ഭഗവാൻ. അപ്പൊ കൃഷ്ണന്റെ ആ ദിവ്യ പ്രഭാവത്തിനെ എല്ലാവർക്കും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വിശ്വരൂപം കാട്ടിത്തരണം എന്ന് ആവശ്യപ്പെടുന്നത്. വിരാട് രൂപം കാണിക്കുന്നതിന് മുമ്പ് അതിനെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നുണ്ട് ഭഗവാൻ. നീ അത്ഭുത പരതന്ത്രനായി പോകും, പിന്നെ നിനക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഇത് കാണാനാവില്ല, അതുകൊണ്ട് ദിവ്യ ചക്ഷുസ് നൽകാം എന്നൊക്കെ ഭഗവാൻ പറയുന്നുണ്ട്. ഏവമേതദ്യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വര്യം പുരുഷോത്തമ. ഇപ്പൊ പറയാണ് ഭഗവാനെ, ദ്രഷ്ടുമിച്ഛാമി, എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട്. തേ രൂപം ഐശ്വര്യം പുരുഷോത്തമ, ആ ഐശ്വര്യകരമായിട്ടുള്ള ആ രൂപം കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയാണ്. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ ആവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്നു നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം പറയാണ്. സമ്പൂർണ്ണ ജഗത്തിന്റെ ആവിർഭാവ തിരോഭാവങ്ങളുടെ പ്രഭവ സ്ഥാനം ഞാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു മുൻപത്തെ അധ്യായത്തില്. അപ്പൊ ഇവയ്ക്കെല്ലാം ഹേതു ഭഗവാനാണ്, എങ്കിലും അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് ഭഗവാൻ എന്നുള്ള സത്യവും അർജുനൻ ഗ്രഹിച്ചു. അൺകമ്പയറബിളി ബ്യൂട്ടിഫുൾ ആണ് ഭഗവാന്റെ ആ രൂപം. ഗോലോക വൃന്ദാവനം എല്ലാം ഭഗവാനെ നമ്മൾ എപ്പോഴും ഇങ്ങനെ ഉപമിക്കുന്നത് എന്താണ്? കമലനയനം, പാദപങ്കജം എല്ലാം ഈ കമലമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. ഗോലോക വൃന്ദാവനം കമലത്തിന്റെ ആകൃതിയിലാണ്, സഹസ്രദള കമലത്തിന്റെ ഷേപ്പിലാണ് ഉള്ളത്. അപ്പൊ എല്ലാം കമലം. ഈ കമലം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ സൃഷ്ടിയല്ല, അത് അതീന്ദ്രിയമായതാണ്. 5ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാൻ ഉവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. ഇതാ നീ നീ കണ്ടോളൂ, 1000 ശതശോധ സഹസ്രശ 100 ആയിരക്കണക്കിനുള്ള നാനാവിധങ്ങളായിട്ടുള്ള ദിവ്യങ്ങളായിട്ടുള്ള നാനാവർണാകൃതി നാനാവർണ്ണങ്ങളിലുള്ള രൂപം നീ കണ്ടോളൂ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എൻ്റെ 1000 ദിവ്യ രൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. യഥാർത്ഥ രൂപത്തില് 2 കൈകളുള്ള ആ ഭഗവാൻ അർജുനന്റെ മുമ്പിൽ നിൽക്കുകയാണ്. അർജുനന് ഭഗവാനിലുള്ള വിശ്വാസം സ്ഥിരീകരിക്കാനൊന്നും വേണ്ടിയിട്ടല്ല ഈ ദർശനം ആവശ്യമായിട്ട് വന്നത്. അപ്പൊ കലിയുഗത്തില് പലരും ഈശ്വര അവതാരം എന്ന് പറഞ്ഞു വരും. അപ്പൊ അവരെയൊന്നും കണ്ണടച്ച് വിശ്വസിക്കണ്ട. വിശ്വരൂപം ഭഗവാനല്ലാതെ മറ്റാർക്കും കാണിക്കാനാവില്ല. അപ്പോ പുരുഷോത്തമ എന്നൊക്കെയാണ് ഭഗവാനെ വിളിക്കുന്നത് അർജുനൻ. പുരുഷൻ എന്നുള്ളത് എൻജോയർ എന്നാണ്. ഭഗവാൻ പരമേശ്വരനാണ്, മഹായോഗേശ്വരനാണ് ഭഗവാൻ. ഭഗവാന്റെ ആ ഭക്തര് ഏത് രൂപമാണ് കാണാൻ ആഗ്രഹിക്കണേ? ഭക്തര് ശ്യാമസുന്ദര രൂപമാണ് പ്രിഫർ ചെയ്യുക. വിശ്വരൂപം കാണാനും ഇഷ്ടമൊക്കെ തന്നെയാണ്. അതിനും ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ സാധ്യമാവുള്ളൂ. നുമാം ശക്യസേ ദ്രഷ്ടും അനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. ഭഗവാൻ പറഞ്ഞു, എന്നെ ഇങ്ങനെ കാണാൻ സ്വചക്ഷു കൊണ്ട് നിനക്ക് സാധ്യമല്ല. ദിവ്യ ചക്ഷുസ് ദദാമി, ഞാൻ നിനക്ക് തരാം.
എന്ന് പറയാണ്. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. കൃഷ്ണന്റെ ആത്മമിത്രാണ്, അഭിജ്ഞനാണ് അർജുനൻ. എന്നാലും കൃഷ്ണനെ കുറിച്ചുള്ള അറിവ് പൂർണ്ണമല്ല എന്ന് ഭഗവാനും അറിയാം. അപ്പോ അതിനാൽ അത്ഭുതാവഹങ്ങളായിട്ടുള്ള ഈ രൂപം ഇപ്പൊ ഭഗവാൻ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, കൂടുതൽ ബോധവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. തന്റെ വിശ്വരൂപം ദർശിക്കാൻ ഭഗവാൻ അർജുനന് ദിവ്യ ചക്ഷുസ് നൽകി. 3D സിനിമ കാണാൻ പ്രത്യേക കണ്ണട കിട്ടും, അതുപോലെ ഇത് 6Dയിലും കൂടും. അപ്പൊ മാംസ ചക്ഷുസ് കൊണ്ട് കാണാനാവില്ല. പരമഭക്തന്മാർക്ക് ഏത് രൂപമാണ് ഇഷ്ടം? ദ്വിഭുജായിട്ടുള്ള രൂപം. പല ഭക്തരും ഭഗവാനെ നേരിൽ കണ്ടിട്ടുണ്ട്, ശുദ്ധ ഭക്തരൊക്കെയും അവർക്ക് നേരിട്ട് ദർശനം ഭഗവാന്റെ ഉണ്ടായിട്ടുണ്ട്. എന്നാ വിശ്വരൂപം സാധാരണയല്ല. ഇപ്പൊ നമ്മുടെ കണ്ണുകള്, മനുഷ്യരുടെ കണ്ണുകള് എന്ന് വെച്ചാൽ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയം, അത് പരിമിതികൾ ഉള്ളതാണ്. അതിന് സൂക്ഷ്മദർശിനി അതുപോലെ ദൂരദർശിനി ഒക്കെ ഉപയോഗിച്ചിട്ട് വേണം പലതും കാണാൻ. അപ്പോ ഈ രൂപമാണെങ്കിലോ ഇതൊക്കെ നമ്മുടെ കണ്ണുകളെ വഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള പിക്ചറാണ്. അതുപോലെ ഇത് ഒരു ഭാഗം മാത്രമേ നമുക്ക് കാണാനാവുള്ളൂ, മറ്റേ സൈഡ് നല്ലതാണ്. അങ്ങനെ നമുക്ക് കാണാൻ ഒരു സൈഡേ നമ്മുടെ കണ്ണുകൾക്ക് വിഷയീഭവിക്കുള്ളൂ എന്ന് കാണിക്കാൻ നമ്മുടെ പരിമിതികൾ കാണിക്കുന്നതാണ്. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും വേണം, താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. 10-11 ശ്ലോകങ്ങളുടെ അർത്ഥമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. വിശ്വരൂപം കാണിച്ചു. ഇതുപോലെ അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. ആകാശം മുട്ടെ കാണുകയാണ് ആ രൂപം. അനേകം കണ്ണുകള്, കയ്യുകള്, അങ്ങനെ ഭഗവാന്റെ എണ്ണമറ്റ മുഖങ്ങള്, എണ്ണമറ്റ തരത്തിലാണ് ഭഗവാന്റെ ദൃശ്യം കാണുന്നത്. ഈ ലോകത്തിന് കാണാൻ ബാക്കിയൊന്നുമില്ല. ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അത് അർജുനനാണെങ്കിലോ രഥത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അതെല്ലാം കാണാനും കഴിയുന്നുണ്ട്. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. ഒരു സണ്ണിനെ തന്നെ നമുക്ക് ഉച്ചനേരത്ത് നോക്കാനാവില്ല. അപ്പോഴോ 1000 സൂര്യൻ ഉദിച്ച പോലെയാണ്. അത്ര വ്യാപ്തം വിസ്തൃതമായിട്ടുള്ള രൂപവുമായിരുന്നു. അർജുനൻ അതൊക്കെ അത്ഭുതാവഹമായിട്ടുള്ള കണ്ണുകളോടെ നോക്കിക്കാണുകയാണ്. ഇത്ര വ്യാപ്തമായിട്ടുള്ള ആ രൂപം കണ്ടിട്ട് ഭയം വരുന്നുണ്ട് കുറേശ്ശെയൊക്കെ. അപ്പൊ അർജുനൻ കുറെ കണ്ണുകള്, മുഖങ്ങള്, പാദങ്ങള് ഇതൊക്കെ എണ്ണമറ്റ രീതിയിൽ കാണുകയാണ്. പ്രപഞ്ചത്തിൽ എങ്ങുമായിട്ട് ഇതൊക്കെ ചിതറിക്കിടക്കണ പോലെ ഈ ആവിഷ്കാരങ്ങൾ. എന്നാൽ ഭഗവാന്റെ ആ മഹാപ്രഭാവത്താല് ഒരേ ഇടത്തിരുന്ന് തന്നെ ഇതെല്ലാം പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചത് മുഴുവനും ഒരിടത്തിരുന്ന് തന്നെ അർജുനൻ കണ്ടു. 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ച പ്രകാശം വിവരണാതീതമായിട്ടുള്ള ദൃശ്യമായിരുന്നു. അപ്പൊ ധൃതരാഷ്ട്രർക്ക് ഇതിന്റെ ഒരു മാനസിക ചിത്രീകരണം നൽകാൻ യത്നിക്കുകയാണ് ഇപ്പൊ സഞ്ജയൻ ചെയ്യണേ. ഇങ്ങനെ കാണുന്നുണ്ട്, അങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ 15ാമത്തെ ശ്ലോകം. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ. എന്തൊക്കെയാ കാണണേ? പശ്യാമി ദേവാംസ്തവ ദേവദേഹേ, ആ ഭഗവാന്റെ ആ ദൈവിക ദേഹത്തില് സർവാംസ്തത ഭൂതവിശേഷ സംഘാൻ, എല്ലാ ജീവജാലങ്ങളെയും ഭൂതസംഘങ്ങളെയും ബ്രഹ്മാണമീശം കമലാസനസ്ഥം, കമലാസനത്തിലിരിക്കുന്ന താമരയിലുള്ള ആ ബ്രഹ്മാവ്
പിന്നെ പരമശിവൻ, ഋഷികള്, സർവാനുരകാംശ്ച ദിവ്യങ്ങളായിട്ടുള്ള ഉരകങ്ങള് എല്ലാം. ഇപ്പൊ നമ്മൾ ഗോലോക ചാർട്ടിൽ കണ്ടു ആ 14 ലോകങ്ങള്, ആ ബ്രഹ്മലോകം മുതൽക്ക് താഴെ പാതാള ലോകം വരയ്ക്കുള്ള എല്ലാം അർജുനൻ അവിടെ കാണുകയാണ്. അപ്പൊ ഭഗവാൻ അവിടെ ഗർഭോദംശായി വിഷ്ണുവായിട്ട് അവിടെ കിടക്കുന്നുണ്ട്, അനന്ത ശയനം ചെയ്യുന്നുണ്ട്. അതുപോലും അർജുനൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരേ തേരിൽ ഇരുന്നു കൊണ്ട് എല്ലാം ഒരേ സമയം വീക്ഷിക്കാൻ സാധിക്കുകയാണ് അർജുനന്. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റ് സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിലിരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. 16ാമത്തെ ശ്ലോകത്തിന്റെ പ്രപഞ്ചത്തിലുള്ളതെല്ലാം അർജുനൻ അവിടെ കാണുകയാണ്. സൃഷ്ടിജാലത്തിലെ ആദിമനായിട്ടുള്ള ആ ബ്രഹ്മാവ്, പ്രപഞ്ചത്തിന്റെ അധസ്ഥലങ്ങളിലെ ഗർഭോദകശായി വിഷ്ണുവിന് മെത്തയായിട്ടുള്ള ദിവ്യ സർപ്പം വാസുകി, അങ്ങനെ ദിവ്യ സർപ്പം, പിന്നെ വാസുകി, അതിനെയൊക്കെയും ആദ്യമായിട്ട് അർജുനൻ കാണുകയാണ്. ഭഗവത് കരുണയാല് ആ സർഗാരംഭം മുതല് അന്ത്യം വരെ അർജുനന് ദൃശ്യമായി എന്നാണ്. അല്ലയോ ജഗന്നാഥ, വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. വിവരിക്കാൻ പറ്റുന്നില്ല, വിവരണാതീതമായിട്ടുള്ള ഒരു ദൃശ്യം തന്നെയാണ് അർജുനൻ അവിടെ കാണുന്നത്. 26-27 ശ്ലോകങ്ങളിലത്തെ അർത്ഥാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം വായിക്കുന്നില്ല അവിടെ. അപ്പൊ പരംപുരുഷനായിട്ടുള്ള ആ ഭഗവാന് അനന്ത രൂപനാണ് എന്നും മനസ്സിലാക്കാണ്. അദ്ദേഹത്തിലൂടെ സർവ പ്രപഞ്ചങ്ങളും കാണാൻ സാധിക്കുകയാണ് അർജുനന്. ആദിയോ മധ്യമോ അന്ത്യമോ ഒന്നുമില്ല, ഇങ്ങനെ പരന്ന് കിടക്കുക, വ്യാപ്തമായിട്ട് കിടക്കാണ്. അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നു. ഇതുവരെ കണ്ടത് ഒരുവിധം കുഴപ്പമില്ലാത്ത പ്രപഞ്ചത്തിന്റെ ആ വർണ്ണന പോലത്തെ ദൃശ്യമായിരുന്നു. അവിടുന്ന് പിന്നെ ഒരു ഭീകരമായിട്ടുള്ള രൂപങ്ങളായി മാറി തുടങ്ങി. രൗദ്ര രൂപത്തിലേക്ക്, കാലസ്വരൂപനായിട്ടുള്ള ആ രൗദ്ര രൂപത്തിലേക്ക് പ്രവേശിച്ചു ഭഗവാൻ. അങ്ങനെയുള്ള ദൃശ്യമായി പിന്നീട്. അപ്പൊ അതിലെന്താ കാണുന്നത്? ധൃതരാഷ്ട്ര പുത്രന്മാര്, 18 അക്ഷൗഹിണിപ്പടയിലുള്ള എല്ലാ യോദ്ധാക്കളും, വലിയ വലിയ രാജാക്കന്മാരെ എല്ലാവരും ആ ഭഗവാന്റെ ആ വായുകളിലേക്ക് കടന്നു പോവുകയാണ്. ദംഷ്ട്രകൾക്കിടയിൽപ്പെട്ട അവരുടെ ശിരസ്സുകളൊക്കെ ചതഞ്ഞരിഞ്ഞ് ഇങ്ങനെ രക്തം ഇങ്ങനെ ഒലിക്കുകയാണ്. ഭീകരമായിട്ടുള്ള ആ ദൃശ്യം അത് കണ്ടിട്ട്, ദേവാദിദേവ, ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയേണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ കണ്ട് ഭയഭീതനായിട്ടുള്ള അർജുനൻ ചോദിച്ചു, അങ്ങ് ആരാണ്? എന്താ? ആദ്യത്തെ രൂപമൊക്കെ കാണാൻ വർണ്ണനീയമായിരുന്നു. ഇത് അവർണ്ണനീയമായിട്ടുള്ള ഭീകരമായിട്ടുള്ള ആ രൂപം. ആളുകളൊക്കെ, എല്ലാ യോദ്ധാക്കളൊക്കെയും വായിലേക്ക് എന്തുപോലെ ഈ ആമ്പാറ്റകള് പ്രകാശം കാണുമ്പോ, തീ കാണുമ്പോഴൊക്കെ ചെന്ന് വീണ് മരിക്കില്ലേ, അതുപോലെ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാന് എല്ലാത്തിനെയും, സമസ്ത ലോകങ്ങളെ സംഹരിക്കുന്ന കാലമാണ്. ഇപ്പൊ ഈ കാണുന്ന ജനങ്ങളെ നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. അപ്പൊ എല്ലാം ഭഗവാന്റെ പ്ലാനിങ് ആണ്. ഭഗവാൻ മുന്നേ പ്ലാൻ ചെയ്തതാണ്.
ആ അസുര സ്വഭാവമുള്ളവര്, അധാർമികതയുള്ളവര് കൂടുതലായിട്ട് ഭൂമിയിൽ വരുമ്പോ അവരെയൊക്കെ ഒന്നിച്ച് നശിപ്പിക്കാനായിട്ടുള്ള ഒരു ഭഗവാന്റെ ഒരു ടെക്നിക്ക് തന്നെയായിരുന്നു ഈ മഹാഭാരത യുദ്ധം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോ അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ, ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു, നീ കേവലം ഒരായുധമാവുന്നതേയുള്ളൂ. അപ്പൊ കണ്ണഞ്ചിപ്പിക്കുന്ന ആ രൂപം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഭീകരമായിട്ടുള്ള രൂപം വന്നു. അനേകം കണ്ണുകള്, കൈകാലുകള്, അത്ഭുതം കൊണ്ട് ഒരേ കാര്യം ആവർത്തിച്ച് പറയാണ്. അത്ഭുതം വരുമ്പോ അങ്ങനെയാണ് അല്ലെ, വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയും നമ്മള്. വിശ്വരൂപം കുരുക്ഷേത്ര ഭൂമിയില് അർജുനനും കാണുന്നുണ്ട്, സഞ്ജയനും കാണുന്നുണ്ട്. രുദ്രൻ, ആദിത്യൻ, യക്ഷൻ, കിന്നരര്, അസുരര്, ഗന്ധർവര് ഇവരും അതാത് അവരവരുടെ ലോകങ്ങളിലിരുന്ന് അവരും കണ്ടിട്ട് ഭയപ്പെടുകയാണ്. മറ്റു ലോകങ്ങളിലുള്ളവരും കാണുന്നുണ്ട്. അത്ഭുതം പിന്നെ ഭയമായിട്ട് മാറി. അർജുനന് മനസ്സന്തുലനം നിലനിൽക്കാൻ പറ്റുന്നില്ല. അർജുനൻ എന്താ ചെയ്യണ്ടേ അറിയണില്ല അർജുനന്. അപ്പൊ ഭയാനകമായിട്ടുള്ള കാലരൂപം അർജുനൻ കണ്ടു. സമയം രൂപം പൂണ്ടുവരുന്നു. ദംഷ്ട്രങ്ങളുള്ള ഭീകരരൂപം യുദ്ധഭൂമിയിലുള്ള യോദ്ധാക്കളെയെല്ലാം ആ കാല രൂപത്തിന്റെ വായിലേക്ക് കടക്കുകയാണ്. എല്ലാ യോദ്ധാക്കളൊക്കെ പല്ലുകൾക്കിടയിൽപ്പെട്ട് തലകൾ ചതഞ്ഞരഞ്ഞു. ഇതിന് ആദിയും അന്തവുമില്ല. ഒരാളോ രണ്ടാളോ അല്ല, അനേകം പേര്. അപ്പോ യുദ്ധത്തിന് മുമ്പ് തന്നെ ഇവരെല്ലാവരും മരിച്ചു കഴിഞ്ഞു. യുദ്ധത്തിന് മുമ്പ് ഇതാണ് അർജുനൻ കാണുന്നത്. അപ്പോ നീ യുദ്ധം ചെയ്തില്ലെങ്കിലും ഇവർ മരിക്കും. ഇതെല്ലാം ഭഗവാന്റെ മുൻ പ്ലാനിങ് ആണ്. കാലം കൊണ്ട് മായാത്തത് ഒന്നുമില്ല. അപ്പൊ കുരുക്ഷേത്രത്തിൽ ഒത്തുചേർന്നവരിലെ ബഹുഭൂരിപക്ഷത്തിന്റെയും നാശവും അതുപോലെ അർജുനന്റെ വിജയവും ഇവിടെ സൂചിപ്പിക്കപ്പെടുകയാണ്. ഭീഷ്മരും കർണനും പോലും ഇല്ലാതാവും. യോദ്ധാക്കളെല്ലാം അങ്ങയുടെ വായിലേക്ക് പതിക്കുന്നു. ഈ അമ്പാറ്റകൾ വെളിച്ചം കണ്ട് പറന്നെടുക്കുന്നത് പോലെ. കൃഷ്ണൻ തന്റെ സുഹൃത്താണെന്നും ഭഗവാനാണെന്നും അർജുനൻ അറിയാം. എങ്കിലും കൃഷ്ണന്റെ വിവിധ രൂപങ്ങൾ ദർശിച്ചപ്പോൾ അദ്ദേഹം അമ്പരന്നുപോയി. ഈ സംഹാര ശക്തി പ്രതിഭാസത്തിന്റെ യഥാർത്ഥ ദൗത്യം എന്തെന്നാരാഞ്ഞു. അങ്ങ് ആരാണ് എന്ന് ചോദിച്ചു ഈ കാല സ്വരൂപമായിട്ടുള്ള ഭീകര രൂപം കണ്ടിട്ട്. ഒരിക്കൽ ഭഗവാൻ സംഹാരമൂർത്തിയായ കാലത്തിന്റെ വടിവെടുക്കുന്നു. അർജുനൻ പൊരുതിയില്ലെങ്കിലും ഇവരെല്ലാം മരിക്കുക തന്നെ ചെയ്യുമെന്ന് കൃഷ്ണൻ കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ പ്രഭുപാദ് ഇവിടെ പറയുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഭഗവാൻ യുദ്ധം ചെയ്യാൻ പറയുന്നത് എന്ന്. അപ്പൊ ഭഗവാൻ ഇഷ്ടം തന്റെ ഭക്തന് ക്രെഡിറ്റ് കിട്ടുന്നതാണ്. ഞാനായിട്ട് എല്ലാവരെയും വധിക്കാനും കൊല്ലാനും ഒക്കെ എനിക്ക് ആവും, പക്ഷെ ഭക്തനെ വേണം എല്ലാവരും പുകഴ്ത്താൻ. അത് ഭക്തനും ഭഗവാനുമായിട്ടുള്ള മധുര സംബന്ധം. ഇപ്പോ വിരാട് രൂപം കാണുന്നത് വരെ ഭഗവാന്റെ മഹത്വം ഇത്രയ്ക്ക് അങ്ങോട്ട് ഉണ്ടെന്ന് അർജുനൻ അറിഞ്ഞില്ല. ഇപ്പൊ ഇതിപ്പോ ഇവിടെ ഡെമോൺസ്ട്രേഷൻ ആണ് ചെയ്തത്. പവർ പോയിന്റ് പ്രസന്റേഷൻ ചെയ്തിട്ട് അഡ്വഞ്ചർ കാണിച്ചതാണ്. എന്നാൽ ലാസ്റ്റ് എത്തിയപ്പോ അതൊരു ഹൊറർ ഷോ ആയിട്ട് മാറിയേക്കാണ് ഇപ്പോ. അങ്ങനെ ഭഗവാന്റെ പ്ലാൻ അനുസരിച്ചാണ് എല്ലാം സംഭവിക്കണത്. എല്ലാ പ്രതിഭാസങ്ങളും ആകസ്മികങ്ങളാണ് എന്ന് മൂഢന്മാര് കരുതും. പക്ഷേ ഭഗവാന്റെ പദ്ധതി ശരിക്കും എന്താണ് അത് ആർക്കും അറിയില്ല. ബദ്ധരായ ജീവാത്മാക്കൾക്ക് സ്വധാമമായിട്ടുള്ള ഭഗവത് പദത്തിലേക്ക് തിരിച്ചെത്താൻ വേണ്ടി അവസരം കൊടുക്കുക. ഇത് മനസ്സിലാക്കി കൃഷ്ണാവബോധം പുലർത്തുക നമ്മൾ വേണ്ടത്. ബുദ്ധിമാനായിട്ടുള്ള നമ്മള് അങ്ങനെ വേണം ചെയ്യാൻ. നമ്മള് ഭക്തരാവുക. വീണ്ടും അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പു ചോദിക്കുന്നു. ഇപ്പൊ യുദ്ധത്തിന്റെ പരിണത ഫലം എന്താണെന്ന് കൃഷ്ണനിൽ നിന്ന് അറിഞ്ഞു. അർജുനന് ബോധോദയം ഉണ്ടായി. നടന്നതെല്ലാം ഉചിതം തന്നെ. കൃഷ്ണൻ ഭക്തരുടെയൊക്കെ സുഹൃത്താണ്, സംരക്ഷകനും. അപ്പൊ ഭഗവാൻ എല്ലാവരുടെയും നന്മയ്ക്കായിട്ടാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഒരു ഭക്തനോ എല്ലായ്പ്പോഴും ഭഗവാനെ സ്തുതിക്കുകയാണ് വേണ്ടത്. കാരണം
പരമപുരുഷൻ ചെയ്യുന്നതെല്ലാം ഏവർക്കും ഗുണകരമായി തന്നെ ഇരിക്കുമെന്ന് ആ ഭക്തനറിയാം. അപ്പോ സുഹൃത്തായ കൃഷ്ണനില് ഭക്തി ആവേശം പൂണ്ട ആ അർജുനൻ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും നമിക്കുകയാണ്. ഭഗവാൻ എല്ലാ ശക്തികളുടെയും കേന്ദ്രമാണ്. യുദ്ധരംഗത്ത് നിരന്നു നിൽക്കണ പോരാളികളില് സർവശ്രേഷ്ഠനാണ്, പരാക്രമിയാണ്. ഇത് അർജുനൻ അംഗീകരിച്ചു. എല്ലാത്തിൻ്റെയും സൃഷ്ടാവാണ് അങ്ങ് എന്ന് പറഞ്ഞു. ഭഗവാനുമായിട്ട് തനിക്കുള്ള ആ മൈത്രി ബന്ധത്തിനെ അർജുനൻ സ്മരിക്കുകയാണ്. അനൗപചാരിക പെരുമാറ്റങ്ങള് തന്നിൽ നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ആ തെറ്റുകളൊക്കെ ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുകയാണ് ഇവിടെ. അച്യുത, ഓരോ ഭക്തനെയും ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ വീഴ്ചയില്ല ഭഗവാന്. അതുകൊണ്ട് അച്യുത എന്നോട് വിളിക്കുന്നു. 49ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം: എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഈ രൗദ്ര രൂപമൊക്കെ മറച്ചിട്ട് നീ സ്വസ്ഥനായിരിക്കൂ, നീ എന്റെ ഭക്തനല്ലേ എന്ന് പറഞ്ഞു. അർജുനൻ വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചു. ഭഗവാൻ കരുണയും മൂലം തേജോമയവും വിഭൂതി ബഹുലവുമായിട്ടുള്ള ആ രൂപം വെളിപ്പെടുത്തി. സൂര്യനെ പോലെ പ്രദീപ്തവും ക്ഷണം തോറും മാറിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള അനേകം അസംഖ്യം മുഖങ്ങളുള്ളതായിരുന്നു അത്. തന്റെ അനന്തമായിട്ടുള്ള അന്തരംഗ ശക്തി കൊണ്ടാണ് ഭഗവാൻ അത് ആവിഷ്കരിച്ചത്. അർജുനനാണ് ആദ്യം അത് കണ്ടത്. അവിടെ പ്രത്യക്ഷമായിട്ടുള്ള ആ വിശ്വരൂപം സ്വർലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും വാഴുന്ന ആ ഭക്തർക്കും കാണാൻ സാധിച്ചു. ഒരു ദേവന്റെ നിലയിലെത്തിയവർക്ക് ദിവ്യദൃഷ്ടി കൈവരുള്ളൂ, അല്ലാത്തവർക്ക് ഇത് മുമ്പിൽ ഉണ്ടെങ്കിലും കാണാൻ സാധിക്കില്ല. വിഷ്ണു ഭക്തന്മാരാണ് ദേവന്മാർ എന്ന് വേദ സിദ്ധാന്തം. ഏറ്റവും ഉത്തമ ഭക്തരാണത്രേ പിന്നെ ദേവന്മാരായി മാറുന്നത്. അതുകൊണ്ട് ആദ്യമായി വേണ്ടത് ഒരു കൃഷ്ണ ഭക്തനാവുക എന്നതാണ്. കലികാലത്ത് 2 കാര്യങ്ങൾക്കാണ് നമുക്ക് സമയമില്ലാത്തത്. ഒന്ന് ഭഗവാനെ മറക്കുക, മറ്റൊന്ന് ഭഗവത് സേവനം ചെയ്യാൻ അവസരമില്ല എന്നുള്ളത്. അത് രണ്ടുമാണ് ഈ കലികാലത്ത് ജനങ്ങൾക്ക് ബാധിക്കണത്. അപ്പൊ പ്രഥമ അധ്യായത്തില് ഗുരുജനങ്ങളെ വധിക്കണം എന്നുള്ള അർജുനന്റെ ഖേദം നമ്മൾ കണ്ടു. കുരു സദസ്സിൽ വെച്ചിട്ട് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ നിശബ്ദരായിട്ട് സ്വകർത്തവ്യം നിറവേറ്റാൻ അതേ ഇരുന്നവര് വധ്യരാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോ നീതിക്ക് നിരക്കാത്ത ആ കർമ്മം അവര് ചെയ്തതിനാൽ അവരെല്ലാം മുമ്പ് തന്നെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇതറിയിക്കാൻ വിശ്വരൂപം കാണിച്ചു. അപ്പൊ ഭക്തന്മാര് സമാധാനപ്രിയരാകയാല് ഈ രൂപം വെടിഞ്ഞിട്ട് ചതുർഭുജായി, പിന്നീട് ദ്വിഭുജവും ഭഗവാൻ കൈക്കൊള്ളാണ് ഇവിടെ. 50ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം: സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു കൊടുക്കാണ് റണ്ണിങ് കമന്ററി. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. അങ്ങനെ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി 2 കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ചതുർഭുജ രൂപം ഭീഷ്മരെ ശരശയ്യയിൽ വെച്ചിട്ട് കാണാൻ ആഗ്രഹിച്ചതാണ് ചതുർഭുജ രൂപം. ധ്രുവനും കണ്ടിട്ടുണ്ട്. ദേവകി വസുദേവന്മാരുടെ പുത്രനായിട്ട് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതും ചതുർഭുജ രൂപത്തിലായിരുന്നു. അപ്പോ പ്രേമഭക്തിയുള്ളവർക്ക് കൃഷ്ണന്റെ ശ്യാമസുന്ദര രൂപം കാണാൻ സാധിക്കും. പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന എന്ന് പറയുന്നുണ്ട്. 2 കൈകളുമുള്ള ആ രൂപത്തിൽ നിന്നാണ് മഹാവിഷ്ണുവും മറ്റെല്ലതും ഉണ്ടായിട്ടുള്ളത്. തപസ്, വേദപഠനം, തത്വചിന്ത ഇവയ്ക്കൊപ്പം അല്പം ഭക്തി സാധന കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കൃഷ്ണന്റെ വിശ്വരൂപം ദർശിക്കാൻ സാധിച്ചു എന്ന് വരും എന്നാണ് പറയണത്. എന്നാൽ വിശ്വരൂപത്തിന് അതീതമായിട്ടുള്ളതാണ് ആ ദ്വിഭുജ രൂപം. അത് കാണാൻ കുറച്ച് പ്രയാസാണ്. ബ്രഹ്മാവ്, ശിവൻ ഉൾപ്പെടെ ദേവന്മാര് പോലും അത് ആഗ്രഹിക്കുന്നുണ്ട്. സ്വയം സമർപ്പിതനാകുന്ന ഒരു ജീവന് പരമസത്യമായിട്ടുള്ള ആ രൂപം പ്രത്യക്ഷമാവും. സന്താന ഗോപാലം കഥ നമുക്ക് അറിയാം. ഒരു ബ്രാഹ്മണന്റെ മക്കളൊക്കെ മരിച്ചു പോകുന്നതാണ്. അപ്പോ പിന്നെ ജനിക്കുന്ന കുട്ടിയെ ഞാൻ രക്ഷിക്കാന്ന് അർജുനൻ വാക്ക് കൊടുക്കുകയാണ്, പ്രതിജ്ഞ ചെയ്യാണ്.
പക്ഷെ അർജുനന് രക്ഷിക്കാൻ സാധിച്ചില്ല. കാരണം അർജുനൻ അത് സ്വന്തം കഴിവുകൊണ്ട് സാധിക്കും എന്നാണ് വിചാരിച്ചത്. ഭഗവാനെ ഒരിക്കൽ പോലും ആശ്രയിച്ചില്ല. അല്ലെങ്കിൽ ഭഗവാന്റെ കരുണ ഉണ്ടെങ്കിൽ എനിക്ക് രക്ഷിക്കാം കുട്ടിയെ എന്ന് പറയാമായിരുന്നു. അതല്ല, എനിക്ക് കഴിവുണ്ട് രക്ഷിക്കാൻ എന്നുള്ള രീതിയിലാണ് വാക്ക് കൊടുത്തത്. എന്നാല് രക്ഷിക്കാൻ സാധിച്ചില്ല അർജുനന്. അങ്ങനെ അർജുനൻ തീയിൽ ചാടി മരിക്കുക എന്നൊക്കെയായിരുന്നു പ്രതിജ്ഞ. അപ്പോ അർജുനൻ മരിക്കാറായപ്പോ ശ്രീകൃഷ്ണൻ അവിടെ വന്നു. എന്നിട്ട് പറഞ്ഞു, കുഴപ്പമില്ല, നമുക്ക് വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ പോവാണ്. വിഷ്ണു ലോകത്തിലേക്ക് പോവാണ്, വൈകുണ്ഠത്തിലേക്ക് ചെല്ലാണ്. അവിടെ ചെന്നപ്പോ വിഷ്ണു ഇവിടെയാണല്ലോ, എന്താ പറയാ, അനന്തശായി ആയിട്ടുള്ള രൂപാണല്ലോ. അപ്പോ ആ ശയ്യേന്ന് എഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ശ്രീകൃഷ്ണൻ പറഞ്ഞു കിടന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ രൂപത്തിലുള്ള വിഗ്രഹമാണ് അത്രേ പൂർണ്ണത്രയീശന്റെ ക്ഷേത്രത്തില്, തൃപ്പുണിത്തറയില് ഇങ്ങനെയുള്ള വിഗ്രഹമാണ്. അപ്പൊ എന്തിനായിരുന്നു ഈ ഒരു സന്താനഗോപാലം എന്നുള്ള ഒരു ലീല അരങ്ങേറിയത് എന്ന് വെച്ചാല്, ഈ ദ്വിഭുജ രൂപം ഭഗവാനെ രണ്ട് ഭുജങ്ങളുള്ള രൂപത്തില് കാണാൻ, അതും അർജുനൻ നരനാണ്, നരനാരായണന്മാരാണ് അർജുനനും കൃഷ്ണനും. അവരെ ഒരുമിച്ച് കാണാനും വേണ്ടി വിഷ്ണുവിന് ഒരു പ്ലാൻ ആയിരുന്നു ഇത്, ഒരു ലീലയായിരുന്നു എന്ന് പറയും. അപ്പൊ ആധ്യാത്മികമായിട്ടുള്ള പ്രവണതയുള്ളവർക്ക്, നിരന്തരമായിട്ടുള്ള കൃഷ്ണാവബോധം കൊണ്ട്, പിന്നെ ഭക്തിപരമായിട്ടുള്ള ഭഗവത് സേവനം കൊണ്ടും ദിവ്യ ദർശനത്തിനൊക്കെ നമുക്കായാലും ശക്തി ലഭിക്കും. അപ്പൊ നമ്മുടെ മുമ്പിലും കൃഷ്ണൻ പ്രത്യക്ഷനാകും. നമ്മളല്ല, ശുദ്ധ ഭക്തരുടെ മുമ്പില് ശ്യാമസുന്ദരമൂർത്തിയായി കാണുന്നത് വളരെ പ്രയാസകരാണെന്നാണ് പറയണേ. അത് യൂണിവേഴ്സൽ ഫോം കാണാൻ കുറച്ചും കൂടെ എളുപ്പമുണ്ട് എന്നാണ്. ഭക്തിപൂർവം ഭഗവാനെ സേവിക്കുക, അപ്പോ ശ്യാമസുന്ദര രൂപം നമുക്കും കാണാൻ സാധിക്കും. ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്താനും കഴിയും. ഭക്തിയോഗം എന്നുള്ളത് ഭഗവത്ഗീതയിലുടനീളം കാണാം. നമ്മളിപ്പോ 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങള് ഭക്തിയോഗം എന്നുള്ള സെക്ഷനിലാണ് ഇപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിദോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. അർജുനനോട് പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. ഏകാഗ്രമായിട്ടുള്ള ഭക്തി സാധന കൊണ്ടേ കൃഷ്ണനെ അറിയാൻ സാധിക്കുള്ളൂ. വൈദിക ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്ന ആധികാരിക നിബന്ധനകളൊക്കെ നമ്മൾ അനുസരിക്കണം. തപോനിഷ്ഠരാവണം, തപസ് അനുഷ്ഠിക്കണം. അങ്ങനെ കഠിന പ്രയത്നം കൊണ്ട് നേടാവുന്ന ആ കൃഷ്ണഭക്തിയെ ഉദാരമായിട്ട് വിതരണം ചെയ്തിട്ടുള്ള ആ ചൈതന്യ മഹാപ്രഭു, അദ്ദേഹമാണ് ഏറ്റവും വലിയ ദാനശീലൻ എന്ന് രൂപ ഗോസ്വാമി പറയുന്നുണ്ട്. ഏറ്റവും വലിയ ദാനശീലൻ, ഇവിടെ വെച്ച് ഏറ്റവും വലിയ ദാനശീലൻ ആരാണെന്ന് ചോദിച്ചാൽ ചൈതന്യ മഹാപ്രഭു ആണെന്ന്. എല്ലാ ജീവാത്മാക്കൾക്കും മോക്ഷത്തിനായിട്ടുള്ള ആ മാർഗം അത് ദാനമായിട്ട് നൽകിയത് ആരാണ്? ചൈതന്യ മഹാപ്രഭുവാണ്. ആ കരുണ അവതാരം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ ഇവിടെ ഇരുന്നുകൊണ്ട് ഭഗവത്ഗീത മനസ്സിലാക്കാൻ പോലും കഴിയില്ലായിരുന്നു, ഈ പ്രസ്ഥാനം ഉണ്ടാവില്ലായിരുന്നു. അപ്പോ അങ്ങനെയുള്ള ആ ചൈതന്യ മഹാപ്രഭുവിനെ നമ്മൾക്ക് നമസ്കരിക്കാം, പ്രണമിക്കാം. ഇപ്പൊ കൃഷ്ണൻ 5000 വർഷം മുമ്പ് ഭഗവത്ഗീത പറഞ്ഞു. ജീവിതം എങ്ങനെ സഫലമാക്കാം എന്നുള്ളതിന് സാധ്യമായിട്ടുള്ള ശരിയായ മാർഗനിർദ്ദേശം അതിൽ പറഞ്ഞു തന്നു. എന്നാൽ സ്വധാമത്തിലേക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ മടങ്ങുമ്പോൾ കലിയുഗം ആരംഭിക്കുകയായിരുന്നു. അപ്പൊ കലിയുഗത്തില് മന്ദബുദ്ധികളും മന്ദഭാഗ്യരുമാണ് ആളുകള്, മടിയരും അസ്വസ്ഥരും ഏകാഗ്രത ഇല്ലാത്തവരും ഒക്കെ ആയിരിക്കും കലിയുഗത്തില്. അപ്പൊ അവർക്ക് എങ്ങനെ ഈ ഭഗവത്ഗീതയുടെ സന്ദേശം ജീവിതത്തിലെ പ്രായോഗികമാക്കാനാവും എന്ന് ഭഗവാൻ ചിന്തിച്ചു. അതിനായിട്ട് 500 വർഷം മുമ്പ് ശ്രീകൃഷ്ണൻ വീണ്ടും നവദ്വീപില് ശ്രീ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നു.
പ്രായോഗിക തലത്തില് ഭക്തിയുത സേവനം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് കാണിച്ചു തന്നു. ഭഗവത്ഗീതയെ കുറിച്ച് പറഞ്ഞു. ഭഗവത് സേവനം എങ്ങനെ ചെയ്യാമെന്ന് സ്വയം ചെയ്തു കാണിച്ചു. ഏറ്റവും എളുപ്പവും മഹത്തായതുമായിട്ടുള്ള ആ നാമ ജപയജ്ഞം ഈ കലിയുഗത്തിലേക്കായി പറഞ്ഞു തന്നു. നാമസങ്കീർത്തനം ലോകത്തില് അധികം പേർക്കും ഇത് അറിയില്ല. എന്നാൽ ശ്രീല പ്രഭുപാദ് ലോകമെമ്പാടും സഞ്ചരിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മഹത്വവും ഹരേ കൃഷ്ണ മഹാമന്ത്രവും പ്രചരിപ്പിച്ചു. ചൈതന്യ മഹാപ്രഭുവിന്റെ ദൗത്യം ഇന്ന് ഇസ്കോൺ വഴി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക, ഭഗവാനാണ് പരമലക്ഷ്യം. അങ്ങനെ നമ്മൾ ഭക്തരാവുക, ദുസ്സംഗം വർജിക്കുക, സർവഭൂതദയ ഉണ്ടാവുക. അങ്ങനെ ഭഗവാന്റെ അടുത്ത് പോവാൻ, ഭഗവാനെ പ്രാപിക്കാൻ നമ്മള് യോഗ്യരാവും എന്ന്. ഇവിടെ കനകദാസിന്റെ കഥയാണ്. കനകദാസ് ഇത് ഉടുപ്പി ശ്രീകൃഷ്ണനാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ ഒരു കഥ നമുക്ക് നോക്കാം. ദേവകി മാതാവിന് കൃഷ്ണന്റെ ബാലലീലകളൊന്നും ആസ്വദിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ജനിച്ച ഉടനെ തന്നെ ഗോകുലത്തിലേക്ക് കൊണ്ടുപോയി. യശോദാ മാതാവിനാണ് അതിനൊക്കെ ഭാഗ്യം ഉണ്ടായത്. യശോദാമ്മയ്ക്ക് ഭാഗ്യം ഉണ്ടായി എല്ലാം. അപ്പൊ തിരിച്ച് മധുരയ്ക്ക് തന്നെ വന്നപ്പോഴ് കൃഷ്ണനോട് ഇങ്ങനെ ഈ കാര്യം പറഞ്ഞു. ബാലലീലകളൊന്നും എനിക്ക് കാണാൻ സാധിച്ചില്ലല്ലോ എന്ന് ദേവകി മാതാവ് സങ്കടം പറഞ്ഞപ്പോ ഭഗവാൻ ബാലരൂപം പൂണ്ടു. 3 വയസ്സായ ഒരു കുട്ടി ആയിട്ട് ദേവകി ദേവി വെണ്ണ ഇങ്ങനെ കടയാൻ നേരം കടകോൽ എടുത്തിട്ട് ദേഹത്തൊക്കെ വെണ്ണ പുരട്ടുന്നു. അങ്ങനെ ഓരോ നട്ടൊക്കെ കാണിച്ച് ഓരോ കുസൃതികളൊക്കെയും കാണിച്ച് അങ്ങനെ അമ്മയ്ക്ക് സന്തോഷം വരുത്താനായിട്ട് ഒക്കെ ചെയ്തു. അല്പസമയം കഴിഞ്ഞപ്പോ പഴയപടി തന്നെ ആവും. അങ്ങനെ ആയിരുന്നു. ഈ കാര്യം രുക്മിണി ദേവി അറിഞ്ഞു. രുക്മിണി ദേവി അറിഞ്ഞപ്പോഴേ ബാലരൂപം എനിക്കും കാണണം എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇല്ല അതൊന്നും അങ്ങനെ കാണിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വിശ്വകർമാവ് ഭംഗിയുള്ള ഒരു ബാലകൃഷ്ണ വിഗ്രഹം ശാളഗ്രാമത്തില് തീർത്തു. കടകോലും കയറും ഒക്കെ ഉണ്ട് കയ്യില്. അങ്ങനെ രുക്മിണി ദേവി ദിവസവും ഈ വിഗ്രഹം പൂജിക്കാൻ തുടങ്ങി. ചന്ദനമൊക്കെ അരച്ചിട്ട് നിത്യവും വിഗ്രഹത്തിൽ ചാർത്തും. അങ്ങനെ കുറെ കാലം കഴിഞ്ഞിട്ടാണ് ദ്വാരക കടലെടുത്തൂലോ. അപ്പോൾ ഈ വിഗ്രഹം ചന്ദന കല്ലില് മൂടപ്പെട്ട് അവിടെ കിടക്കുമായിരുന്നു. നൂറ്റാണ്ടുകളൊക്കെ കഴിഞ്ഞു. ഈ വിഗ്രഹം ഒരു പ്രളയത്തില് ഉടുപ്പിക്ക് അടുത്തുള്ള കടലില് പോകുന്നവർക്ക് കിട്ടുകയാണ്. കടലിൽ കൂടെ വഞ്ചിയിലൊക്കെ ബോട്ടിലൊക്കെ പോകുന്നവർക്ക് അത് കിട്ടുന്നു. വിഗ്രഹമാണെന്നൊന്നും അറിയില്ല. ഒരു ചന്ദന പാറ പോലെ അവരത് എടുത്ത് കപ്പലിലേക്ക് ഇട്ടു. അങ്ങനെ അതിന് ശേഷം അവരുടെ കപ്പൽ കൊടുങ്കാറ്റിൽ ഇങ്ങനെ ആടി ഉലയാൻ തുടങ്ങി. ആ സമയം ആ തീരത്തില് ധ്യാനത്തിലിരുന്ന മധ്വാചാര്യര് അവരുടെ നിലവിളിയൊക്കെ കേട്ടിട്ട് പ്രാർത്ഥിച്ചു. ആ കപ്പല് ആപത്ത് കൂടാതെ കരയ്ക്കടുപ്പിക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് ആ കപ്പല് കരയ്ക്കെടുത്തു. അങ്ങനെ ആപത്തിൽ നിന്ന് രക്ഷിച്ചത് മധ്വാചാര്യരാണ് എന്ന് മനസ്സിലായിട്ട് അവര് പാരിതോഷികം സ്വീകരിക്കണം എന്ന് പറഞ്ഞു. എനിക്ക് പാരിതോഷികം ഒന്നും വേണ്ട പറഞ്ഞു. എന്നാലും നിർബന്ധിച്ച് ആ ചന്ദനപ്പാറ കൊടുത്തു. അത് സ്വീകരിച്ചു. അതിനകത്തുള്ള ആ കൃഷ്ണ വിഗ്രഹം എടുത്തിട്ട് സ്ഥാപിച്ച് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായി. അതാണ് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം. അപ്പൊ ഒരു നാള് കനകദാസ് എന്നുള്ള ഒരു ഭക്തൻ, സംഗീതജ്ഞനാണ്, അവിടെ ദർശനം ആഗ്രഹിച്ചിട്ട് വന്നേക്കാണ്. അപ്പൊ അവിടുത്തെ ബ്രാഹ്മണര് ഉന്നത കുലജാതരൊക്കെ പറഞ്ഞു, താഴ്ന്ന ജാതിക്കാരൊന്നും അകത്ത് പ്രവേശിക്കാൻ പാടില്ല. അപ്പൊ താഴ്ന്ന ജാതി എന്നുള്ള കാരണത്താല് അകത്ത് ദർശനം അനുവദിച്ചില്ല. അപ്പൊ ദുഃഖത്തോടെ ആ ക്ഷേത്രത്തിന് പുറകിൽ തന്നെ നിന്നിട്ട് കീർത്തനം ആലപിക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ ദിവസങ്ങൾ അവിടെ കീർത്തനം ആലപിച്ചുകൊണ്ടേയിരുന്നു. ഭഗവാനെ കാണുന്നത് വരെ ഞാൻ ഇവിടെ നിന്ന് പോവില്ല എന്ന് ശഠിച്ചു. അവസാനം കിഴക്കോട്ട് ദർശനമായിട്ടുള്ള ആ ഭഗവാന്റെ ആ വിഗ്രഹം പടിഞ്ഞാറോട്ട് തിരിഞ്ഞിട്ട് കനകദാസിന് ദർശനം നൽകി. ചുമരൊക്കെ വീണ്ട് ഇന്നും അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും ദർശനം കിട്ടുന്നത്. അതാണ് കനകദാസിന്റെ ആ ശുദ്ധഭക്തരുടെ കഥകള് ഒക്കെ പറയുമ്പോൾ നമുക്കും ആ ഭക്തിയിലേക്ക് വരാൻ ഉള്ള ഒരു പ്രചോദനം.
വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണരൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചവയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. 55-ാമത്തെ ശ്ലോകം. മത്കർമ്മകൃന്മത്പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. മത്കർമ്മ, എനിക്കായിട്ട് കർമ്മം ചെയ്യുക, എന്നെ പരമമായിട്ട് വിചാരിക്കുക, മദ്ഭക്തനാവുക, എന്റെ ഭക്തനാവുക, സംഘം വർജിക്കുക, ദുസ്സംഗങ്ങൾ വർജിക്കുക, നിർവൈരനാവുക, സർവഭൂതങ്ങളെ സമമായിട്ട് കാണുക, അങ്ങനെയുള്ളവര് എന്നെ പ്രാപിക്കും അർജുന എന്ന് ഭഗവാൻ പറയാണ്. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യ കർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃദ് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഇതിലും വലിയ ഒരു മഹത്വവൽക്കരിക്കുന്ന ഒരു ശ്ലോകം ഇനി ഇല്ല. ഭഗവത്ഗീതയുടെ സത്ത് മുഴുവൻ ഈ ശ്ലോകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ബദ്ധരായ ജീവാത്മാക്കൾക്ക് തങ്ങളുടെ ആത്മീയ സത്തയെയും അതുപോലെ പരമപുരുഷനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ചിട്ട് മനസ്സിലാക്കാനും എങ്ങനെ സ്വധാമത്തിലേക്ക് ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചെത്താമെന്നും ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരുന്നു. ഇപ്പോ നമ്മള് ഒരു പച്ച ഇല ഒരു മരത്തിൽ നിന്ന് ആ ഇല പറിച്ചെടുത്തു വിചാരിക്കുക. പറിച്ചെടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് വാടുന്നു, പിന്നീട് അത് ഉണങ്ങിപ്പോണു അല്ലെ. നേരെ മറിച്ച് അത് മരത്തിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ കുറെ കാലം കൂടി അത് പച്ചയായിട്ട് തന്നെ നിന്നേനെ. അതുപോലെ ആ മരത്തിനോട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അതിന് കുഴപ്പമുണ്ടാവണില്ല. അതുപോലെയാണ് നമ്മള് ഭഗവാനോട് ബന്ധപ്പെട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതം സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോവാം. ഇതെല്ലാം ഭഗവാനെ മറന്ന് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. താപത്രയങ്ങള് ഒക്കെ ഉണ്ട്, പലതരത്തിലുള്ള ക്ലേശങ്ങള് നമ്മൾ അനുഭവിച്ച് ജീവിക്കേണ്ടി വരും. നമുക്ക് ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ജീവിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ഭഗവാനെ നമ്മുടെ ജീവിതത്തിന്റെ സെന്ററിൽ നിർത്തിക്കൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ. അങ്ങനെ അടുത്ത അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭക്തിയോഗാണ്. എങ്ങനെ ഭക്തി ചെയ്യും, എങ്ങനെയുള്ള ഭക്തന്മാരെയാണ് ഭഗവാനിൽ ഇഷ്ടമുള്ളത്, ഇതൊക്കെ നമ്മൾ അടുത്ത അധ്യായത്തില് നോക്കുന്നുണ്ടാവും. ശ്ലോകങ്ങൾ വായിക്കൽ കുറവായതുകൊണ്ട് നേരത്തെ തന്നെ നമ്മുടെ ചാപ്റ്റർ അവസാനിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നന്ദകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സംശയങ്ങളോ ചോദ്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കണം. അപ്പൊ നമ്മള് ഇന്ന് വിശ്വരൂപം കണ്ടു, യൂണിവേഴ്സൽ ഫോം കണ്ടു ഭഗവാന്റെ. സംശയമൊക്കെ ചോദിക്കും.